തുടരും വിസ്മയം. ഹൃദയപൂർവ്വം ചിത്രത്തിലൂടെ ലാലേട്ടൻ്റെ ഹാട്രിക് വിജയം. എമ്പുരാൻ തുടരും ഹൃദയപൂർവ്വം. ഏവരും ആകാംക്ഷയോടെ കാത്തിരുന്ന ഹൃദയപൂർവ്വം ചിത്രത്തെ പ്രേക്ഷകർ ഹൃദയപൂർവ്വം വരവേൽപ്പ് നൽകിയിരിക്കുന്നു. മലയാള സിനിമയിലെ എവർഗ്രീൻ കോംബോ സത്യനന്ദിക്കാട് മോഹൻലാൽ കൂട്ടുകെട്ട് വീണ്ടും വിജയം ആവർത്തിക്കുമെന്ന കാര്യം ഉറപ്പാണ്. 10 വർഷത്തിനു ശേഷം വീണ്ടും അവർ ഒന്നിച്ചിരിക്കുന്നു. ആ രസതന്ത്രം ഒരിക്കലും പരാജയമറിഞ്ഞിട്ടില്ല. മലയാളി പ്രേക്ഷകനെ അത്രമേൽ സ്പർശിക്കുന്നതാണ് അവർ ഒരുമിക്കുന്ന ഓരോ ചിത്രവും. മലയാളിയുടെ ദൈനംദിന ജീവിതത്തോട് ചേർന്ന് നിൽക്കുമ്പോഴും ഓരോ തവണയും പുതുമകൾ നിറഞ്ഞ അനുഭവങ്ങളാണ് നമുക്ക് സമ്മാനിക്കുക. അതൊക്കെയും ലാലേട്ടൻ വളരെ തനിമയോടെ പ്രേക്ഷകന്റെ ഹൃദയത്തിലേക്ക് പകർന്നു തരും. ഇത്തവണയും ഒരു പുതിയ അനുഭവം ഇത് നമുക്ക് വേണ്ടി ഒരുക്കി വച്ചിരിക്കുന്നു. കാഴ്ചകൾ കണ്ടു തന്നെ അറിയണമല്ലോ. നമ്മൾ മറച്ചു വയ്ക്കുന്ന ഒരു കാര്യം, അത് നമ്മൾ പോലും അറിയാതെ വാതിൽ പഴുതിലൂടെ കടന്നു വരുന്ന ഒരു കാറ്റ് പോലെ നമ്മൾ വന്ന് തലോടും. അത് ചിലപ്പോൾ നമ്മൾ ആഗ്രഹിക്കാത്ത കാറ്റായിരിക്കാം. അതിൻ്റെ അഗാധമായ ആർദ്രതലങ്ങളിൽ നമ്മളൊന്ന് ആടി ഉലയുകയും ചെയ്യുമ്പോൾ നമ്മൾ തന്നെ അറിയാതെ ചിലപ്പോൾ ചിതറി പതറി നിൽക്കുന്ന അവസ്ഥയില്ലേ, ആ അവസ്ഥയിലാണ് ഞാനിപ്പോൾ. സന്ദീപ് ബാലകൃഷ്ണൻ്റെ ക്ലൗഡ് കിച്ചണിൽ നമുക്കാവശ്യമുള്ള എല്ലാ വിഭവങ്ങളും ഒരുക്കി വച്ചിട്ടുണ്ട്. മനുഷ്യബന്ധങ്ങൾ മനുഷ്യർക്ക് തന്നെ പ്രവചിക്കാൻ കഴിയാത്തതിനപ്പുറമാകുന്ന സാഹചര്യങ്ങൾ ഇതിൽ കാണാം. നാടകീയമായ രംഗങ്ങൾ ഒന്നുമില്ലാതെ തികച്ചും തനിമയോടെയും ലളിതമായും കഥ പറയുന്ന രീതി തീർച്ചയായും പ്രേക്ഷകൻ ഇഷ്ടപ്പെടുമെന്നതിൽ സംശയമില്ല. സന്ദീപ് ബാലകൃഷ്ണനും ഹരിതയും ജെറിയും ഉൾപ്പെടെ എല്ലാ കഥാപാത്രങ്ങളും മികച്ചതായിരുന്നു. ഋതു എന്ന സിനിമയിലെ നായകൻ നിഷാൻ ഒരിടവേളയ്ക്ക് ശേഷം തിരിച്ചു വന്നു. ബേസിലും അൽത്താഫും മീര ജാസ്മിനും ഒക്കെ ഇതിൽ മിന്നിമറയുന്നുണ്ട്. സന്ദീപ് ബാലകൃഷ്ണൻ്റെ ഹൃദയസ്പന്ദനം നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയസ്പന്ദനമാകുന്ന നിരവധി മുഹൂർത്തങ്ങൾ ഈ സിനിമ സമ്മാനിച്ചിട്ടുണ്ട്. തികച്ചും പുതുമകൾ നിറഞ്ഞ സിനിമയാണ് ഹൃദയപൂർവ്വം. മലയാളി പ്രേക്ഷകൻ്റെ ഹൃദയത്തെ എത്രമാത്രം സ്പർശിച്ചുകൊണ്ടാണ് ലാലേട്ടൻ്റെ ഓരോ അഭിനയ മുഹൂർത്തങ്ങളും കടന്നു പോകുന്നത്. ഈ ചിത്രം നമുക്ക് ഒരു പുതിയ അനുഭവമായിരിക്കും. ഈ ഓണത്തിന് ഹൃദയത്തോട് ചേർത്ത് വയ്ക്കാൻ വീണ്ടും ഒരു ലാൽ ചിത്രം. ലാലേട്ടൻ തന്നെ പേരിട്ട ഹൃദയപൂർവ്വം.